ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് വയനാട്ട് കുലവനെ കുറിച്ച് കേട്ടാലോ. തൊണ്ടച്ചനും കൂട്ടുകാരും. ഉത്തര കേരളത്തിൽ കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് വയനാട്ട് കുലവൻ. തീയർ സമുദായത്തിൽപ്പെട്ടവരുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് വയനാട്ട് കുലവൻ. വയനാട്ട് കുലവൻ്റെ പരികർമ്മിയായി എപ്പോഴും തീയർ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടാകും. മറ്റു തെയ്യങ്ങളെപ്പോൾ വയനാട്ട് കുലവൻ തെയ്യം കെട്ട് എല്ലാ കൊല്ലവും നടത്താറില്ല. കുറച്ച് ചിലവേറിയതാണ് ഇതിൻ്റെ കർമ്മങ്ങൾ. എൻ്റെ വീടിന് തൊട്ടടുത്തായി 120 വർഷങ്ങൾക്കു ശേഷം നടന്ന തെയ്യൻകെട്ടിലെ ചില ദൃശ്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീയർ സമുദായത്തിൽപ്പെട്ടവർ വയനാട്ടുകുലവൻ തെയ്യത്തെ തൊണ്ടച്ചൻ തെയ്യമെന്നാണ് വിളിക്കാറ്. പരമ്പരാഗതമായി വണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഈ തെയ്യം കെട്ടാറുള്ളത്. വയനാട്ടുകുലവൻ തെയ്യത്തിൻ്റെ പുരാവൃത്തം എന്തെന്നാൽ പരമശിവനുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ശിവബീജം ഭൂമിയിൽ പതിക്കാനിടയാവുകയും അതിൽ നിന്നും 3 വൃക്ഷങ്ങൾ കരിംതെങ്ങ് ഉണ്ടാവുകയും ചെയ്തു. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മധു ഊറി വരാറുണ്ടായിരുന്നു. ഒരിക്കൽ വേടരൂപം ധരിച്ച പരമശിവൻ വേട്ടയ്ക്കായി കാട്ടിലെത്തിയപ്പോൾ അങ്ങനെ ഊറി വരുന്ന മധു കാണാനിടയാവുകയും മധു കുടിച്ച് മത്തവിലാസം ശിവഭ്രാന്താടുകയും ചെയ്തു. ഇത് കണ്ട് ഭയപ്പെട്ട പാർവതി ദേവിയാകട്ടെ മധുവിനെ എടുത്ത് തെങ്ങിൻ്റെ മുകളിലേക്ക് സ്ഥാപിക്കുകയുണ്ടായി. ഇത് മനസ്സിലാക്കിയ പരമശിവൻ തൻ്റെ ജടയിൽ നിന്ന് നൽകിയ മകനാണ് വയനാട്ടുകുലവൻ. വയനാട്ടുകുലവനാകട്ടെ അച്ഛനെ പോലെ തന്നെ മധു നുകരാൻ തുടങ്ങി. പിന്നീട് ഇത് മനസ്സിലാക്കിയ ശിവൻ വയനാട്ടുകുലവന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഏതെല്ലാം വനങ്ങൾ നീ ആടിക്കോ, കദളി വനം നീ ആടരുത് എന്ന നിർദ്ദേശത്തെ ലംഘിച്ച മകനെ ശിവൻ ശിക്ഷിക്കുന്നു. പിതാവിൻ്റെ ശിക്ഷയിൽ കണ്ണ് നഷ്ടമായ മകന് മാപ്പിരുന്നപ്പോൾ പിതാവ് പൊയ്ക്കണ്ണും മുളൻചൂട്ടും മുളനമ്പും മുളവില്ലും നൽകി അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. വയനാട്ടുകുലവൻ തെയ്യത്തോടൊപ്പം കെട്ടിയാടുന്ന തെയ്യങ്ങളാണ് വിഷ്ണുമൂർത്തി, കണ്ടനാർ കേളൻ, കോരച്ചൻ തെയ്യം. പൊതുവെ കുലവൻ്റെ കൂട്ടുകാരെന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കഥ കൂടി ആയാൽ മാത്രമേ തൊണ്ടച്ചൻ്റെ കഥ പൂർണ്ണമാവുകയുള്ളൂ. തൊണ്ടച്ചനെ കുറിച്ച് എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്നത് കുറച്ച് പ്രയാസമാണ്. ബാക്കി കഥ അടുത്ത വീഡിയോയിലാകട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.